കാലവർഷത്തിന്റെ ശക്തി കുറഞ്ഞെങ്കിലും കുട്ടനാടടക്കം ആലപ്പുഴയിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. പലയിടത്തും ഭക്ഷണം പോലും കിട്ടാനില്ലെന്നും പരാതിയുണ്ട്. ടി വി പ്രസാദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. കൈനഗിരിയിലെ കുട്ടമംഗലത്തുള്ള ആരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തോളമായി ഈ വെള്ളക്കെട്ട് ഇവിടെ തുടരുന്നുണ്ട്. കാരണം പാടശേഖരങ്ങളിൽ മട വീണതോടുകൂടി ഇവിടെ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായി. സാധാരണ മുൻകാലങ്ങളിൽ ഒന്നോ രണ്ടോ പാടശേഖരങ്ങളിൽ മട വീഴുകയും അതിനോട് ചേർന്ന വീടുകൾ വെള്ളത്തിലാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാവുമെങ്കിൽ കൂടിയും മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ സ്ഥലങ്ങളിലേക്ക് ഇവർക്ക് മാറി താമസിക്കാനുള്ള ഒരു സ്ഥിതിയും ഉണ്ടാകും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉള്ളത് എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ വെള്ളം കയറി കഴിഞ്ഞു. അതായത് കുട്ടനാട്ടിൻ്റെ 95% മേഖലകളിലും ഇതുതന്നെയാണ് സ്ഥിതി. അവശ്യ സാധനങ്ങൾ ഇവർക്കിവിടെ കിട്ടാനില്ല. അതുപോലെ തന്നെ സാംക്രമിക രോഗങ്ങൾ പടർന്നു കയറുമോ എന്നൊരു പേടിയും ഇവിടെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഇവിടുത്തെ ആളുകൾക്ക് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ശുദ്ധജലം പോലും കുടിക്കാൻ കിട്ടുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ചേട്ടാ, എന്തൊരു പ്രശ്നമാണ് ഇത്? എങ്ങനെയാണ് ഇത് നിങ്ങൾ തരണം ചെയ്യുന്നത് ഈ നാട്ടിൽ? ഈ നാട്ടിൽ തരണം ചെയ്യാനില്ല, ഞങ്ങളെല്ലാവരും വീട് വിട്ടു പോയി. പിന്നെ ഒന്നും ഒറ്റ ആളുകൾ മാത്രമേ ഇവിടെ ജീവിക്കുന്നുള്ളൂ. അവർ ഇങ്ങനെ മുങ്ങി തവളെ പോലെ അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി ഇങ്ങനെ വല്ലപ്പോഴും ഇച്ചിരി പൊക്കമുള്ള അടുത്ത് നിന്ന് കയറി നിന്ന് ദേഹം ഉണക്കുക. ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ ഇവിടെ എത്തുന്നുണ്ടോ? ഇവിടെ ഒരു ജനപ്രതിനിധി ഇതുവരെ ആരും വന്നിട്ടില്ല. എം എൽ എ എന്ന് പറഞ്ഞ ഒരാളിനെ കണ്ടിട്ട് പോലുമില്ല. റിസോർട്ടിലും വെള്ളം കയറി? പുള്ളിയുടെ റിസോർട്ടിലും എല്ലാം വെള്ളം കയറി. അതാണ് ഞങ്ങൾ പറഞ്ഞത്, പുള്ളിയും വലിയവനൊന്നും അല്ല, എല്ലാം അവൻ്റെ ഇതും കെട്ടിപ്പടുത്താലും അതിൻ്റെ ഉള്ളിലും എല്ലാം വെള്ളം നിറഞ്ഞില്ലേ. നാട്ടിൽ എങ്ങനെ ജീവിക്കാനാ? ഒരു വിധവുമേല കഴുത്തറ്റം വെള്ളമല്ലേ, എങ്ങനെ വീട്ടിലോട്ട് കയറാനാ? വീട്ടിലോട്ട് വന്നിട്ട് എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കാൻ വല്ല മാർഗമുണ്ടോ? അതും ഇല്ല. തുണി പോലും വീട്ടിൽ ബാക്കിയില്ലാത്തവർ എങ്ങനെ ജീവിക്കുമെന്ന ആശങ്ക. മിക്കവാറും ആളുകളും സാധാരണ അന്നത്തെ കൂലി കൊണ്ട് ജീവിച്ചു പോകുന്ന പാവങ്ങളാണ് കുട്ടനാട്ടിൽ ബഹുഭൂരിപക്ഷവും. അവരുടെ ജീവിത ദുരിതമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കുട്ടനാട് വെള്ളത്തിൽ മുങ്ങുമ്പോൾ, ജനങ്ങൾ ദുരിതത്തിലാകുമ്പോൾ സ്ഥലം കുട്ടനാട് എം എൽ എ തോമസ് ചാണ്ടി അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാരുടെ പരാതി. യഥാർത്ഥ ദുരിത കാഴ്ചകൾ വിശദീകരിക്കുകയായിരുന്നു ടി വി പ്രസാദ്.